സീതയെ ഫേസ് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. ആകെ ഒരു ചർമ്മൽ. കല്യാണിനെ അന്വേഷിച്ച് മാത്രം ശ്രേയയും കുട്ടിയും വന്നിരിക്കുന്നത്. കല്യാണ് ഇവിടുന്ന് മാറുന്നെന്ന് അവളെ പിണക്കി പ്രശ്നം കൂടുതൽ വഷളാക്കരുത്. അവളെ അവഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവണം. ശത്രുതയൊന്നും വേണ്ട, എങ്കിലേ അവളുടെ മനസ്സിലിരിപ്പ് നമുക്ക് കണ്ടെത്താൻ കഴിയൂ. കല്യാണിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റൂ. ഇത് കുറച്ച് കൂടുതലായിട്ടോ? പണം റെഡിയായ ഉടനെ ഞാൻ വിളിക്കാന്ന് ഇപ്പൊ പറഞ്ഞതല്ലേ? ദേ ഞാൻ മറ്റൊരു വീട്ടിലാ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഫോൺ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആരോടാ പണത്തിന്റെ കാര്യം ഫോണിലൂടെ സംസാരിച്ചത്? കിടന്നുരുളണ്ട, മറുപടി ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ശ്രേയ.